വിട്ടോളെ. ഫസ്റ്റ് ടൈം തന്നെ ചികിത്സയിൽ കുറേ കൈയും കൊണ്ടാക്കാനും കാല് പിടിക്കാനും ഇരിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. മൊത്തത്തിലൊരു അയവ് വന്നായിട്ട് ഒക്കെ ഒരു ടൈറ്റായി കിടക്കുകയാണ്. ഇപ്പോൾ ഒരു അയവ് വന്ന മാതിരി എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. "55 years old, complaining shoulder, back and knee pain." Let's see. മലർന്നിരുന്നെങ്കിൽ see the shortening of leg. Body loose ആക്കിയേക്കാം. ബലം പിടിക്കാതിരിക്കുക കേട്ടോ. സാവണേ ബലം പിടിക്കരുത് കേട്ടോ. ലൂസാണ് കേട്ടോ, ബലം പിടിക്കരുതേ. ലൂസ്. രണ്ട് കൈയും ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് ലോക്ക് ചെയ്യുക കേട്ടോ. ഇത് വിടരുതേ. ഇതിവിടെ കൈ ഇവിടെ വെക്കാം കേട്ടോ. ലൂസായിട്ടുണ്ട്, ശരിക്കും ലൂസായി. നിങ്ങൾ കിടന്നോളൂ, ഞാൻ മേലോട്ട് പോകുന്നു. ലൂസാക്കി ചുടി കയറിക്കോളി. കയറി കിടത്തി മതി. ലൂസാക്കണം കേട്ടോ, കംപ്ലീറ്റ് ലൂസാവണേ. ലൂസായിട്ടുണ്ട്.
ലൂസാക്കി ലൂസ് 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 ലൂസാക്കി ബലം പിടിക്കണ്ട കേട്ടോ. ഫ്രീ ആക്കിയില്ലേ ബോഡി ഫ്രീ അല്ലേ? ഫ്രീ ആക്കിട്ടോ, ബലം പിടിക്കണ്ട, വിട്ടോ. ഒരു കുറേ വർഷമായി കയ്യിൻ്റെ വേദന ഒക്കെ ഉണ്ടായിരുന്നു. അവർ ടൈറ്റ് പോലെ തോന്നിയിരുന്നു. അപ്പോൾ അത് ഒരുപാട് ചികിത്സകളൊക്കെ നടത്തി ഒന്നും ഫലം കിട്ടിയില്ല. അപ്പോൾ ആണ് ഈ ചികിത്സയിലേക്ക് വന്നത്. അപ്പോൾ കുറേ ഇപ്പം ഇങ്ങനെ ഈ ഫസ്റ്റ് ടൈം തന്നെ ചികിത്സയിൽ കുറേ കൈയും കൊണ്ടാക്കാനും കാല് പിടിക്കാനും ഇരിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ മരുന്നുകളൊക്കെ അതുകൊണ്ട് അപ്പോൾ 2-3 പ്രാവശ്യം ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം മൊത്തത്തിലൊരു അയവ് വന്നായിട്ട് ഒക്കെ ഒരു ടൈറ്റായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു അയവ് വന്ന മാതിരി എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മൊത്തത്തിലൊരു സുഖം വന്ന മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. ഒരു കഴുത്തിനൊക്കെ ഒരു ടൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇപ്പോൾ ഇതാക്കിയാൽ ഇതൊക്കെ ഒരു ലൂസും ഒക്കെ വന്നതായി തോന്നുന്നുണ്ട്. ഇനി 2 പ്രാവശ്യം ചെയ്യുമ്പോഴൊക്കെ ആവുന്നതാണ് എൻ്റെ വിചാരിക്കുന്നതെന്ന്.